വൺസ് അഗെയിൻ വെൽക്കം ബാക്ക് ടു അനദർ വീഡിയോ എപ്പിസോഡ് ഓഫ് വൈഡബ്ല്യു വ്ളോഗ്സ് ദി കിങ് ഓഫ് വ്ളോഗേഴ്സ്. ഗൈസ്, ഇന്ന് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത് മദ്യപാനത്തിനെ കുറിച്ചാണ്. മദ്യപാനം എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ട കാര്യങ്ങളിൽ ഒന്നാണ്. കാര്യം എന്നാന്ന് വെച്ചാൽ, മദ്യപാനികളെ ഈ ലോകത്തിൽ ആർക്കും തന്നെ ഇഷ്ടമല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഉദാഹരണം. കാരണം എന്ന് വെച്ചാൽ, ചെറുപ്പം മുതൽ ചില ആൾക്കാർ മദ്യപിക്കും. അതായത് ചെറുപ്പത്തിലെന്ന് പറഞ്ഞാൽ ചെറിയ രീതിക്കൊക്കെ മദ്യപിക്കും. പക്ഷേങ്കിൽ അത് ആ ഒരു വ്യക്തിക്ക് ഒരു ജോലി ലഭിച്ചു കഴിയുമ്പോഴത്തേന് ആ വ്യക്തി പൂർണ്ണമായിട്ടും മദ്യത്തിന് അഡിക്റ്റഡ് ആകും. കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ സമയത്ത് അവൻ്റെ കയ്യിൽ ധാരാളം ക്യാഷും കാര്യങ്ങളും എല്ലാം അവൻ്റെ കയ്യിൽ ഉണ്ടാകും. അതിനാൽ അവൻ മദ്യത്തിന് അഡിക്റ്റഡ് ആകും. നിങ്ങൾ ചെറിയ കുട്ടികളാണെങ്കിൽ, മദ്യപിക്കുന്ന കുട്ടികളാണെങ്കിൽ, നിങ്ങൾ ഈ വീഡിയോ ഉറപ്പായിട്ടും കാണണം. കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലാകും നിങ്ങൾ മദ്യപിച്ചു കഴിഞ്ഞാലുള്ള കുഴപ്പങ്ങളും കാര്യങ്ങളും. നിങ്ങൾ ഭാവിയിൽ മുഴു കുടിയന്മാരാകാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പം എന്തായാലും നമുക്ക് സമയങ്ങളുണ്ട്, നമുക്ക് നമ്മുടെ വീഡിയോ കണ്ടന്റിലേക്ക് നമുക്ക് വരാം. മദ്യം വയ്ക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ, ഗുണങ്ങളല്ല ദോഷങ്ങൾ മാത്രമേ പറയാനുള്ളൂ, ഗുണങ്ങളൊന്നും തന്നെ ഇല്ല. നമ്മുടെ ശരീരത്തിൽ ഓൾറെഡി ആൽക്കഹോൾ കണ്ടന്റ് നമ്മുടെ ബ്ലഡിലും കാര്യങ്ങളിലെല്ലാം ഉണ്ട്. പക്ഷേങ്കിൽ നിങ്ങളത് കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒത്തിരി പ്രോബ്ലങ്ങൾ ഉണ്ടാകും. ആ പ്രോബ്ലംസിനെ കുറിച്ച് തന്നെ നമുക്ക് ആദ്യം പറയാം. ഈ മദ്യപാനം കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന് ലിവർ സിറോസിസ്, രണ്ട് ബ്രെയിൻ ട്യൂമർ, മൂന്ന് ഹാർട്ട് അറ്റാക്ക്. ഇതിനെല്ലാം നിങ്ങൾ വെറുതെ നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ ബലി കൊടുക്കണോ എന്നാണ് നമ്മുടെ ചോദ്യം. അപ്പം അതിനാൽ നിങ്ങൾ ആരും മദ്യം വെക്കരുത് എന്ന് തന്നെ ഞാൻ പറയട്ടെ. മദ്യം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലിവർ സിറോസിസ് ഉണ്ടായിക്കഴിഞ്ഞാൽ പെയിൻഫുൾ ആയിട്ടുള്ള ഡെത്ത്, നിങ്ങൾ ബ്ലഡ് ഛർദ്ദിച്ചായിരിക്കും മരിക്കുക. ഹാർട്ട് അറ്റാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഞ്ചുവേദന ഉണ്ടായി നിങ്ങൾ മരണം അടിയും. സൈലൻറ്റ് അറ്റാക്കും കാര്യങ്ങളെല്ലാം ഉണ്ടാകാനായിട്ടുള്ള ചാൻസ് മദ്യപാനത്തിലൂടെ വളരെയധികം കൂടുതലാണ്. സോ നിങ്ങൾ ആരും മദ്യം വെക്കരുത് പ്ലീസ്. നമുക്ക് മദ്യപാനത്തിൻ്റെ കുറച്ച് ലീഗൽ കാര്യങ്ങൾ ആദ്യം ഞാൻ പറയാം. മദ്യം വെച്ചിട്ട് നമ്മൾ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലൈസൻസ് റദ്ദാക്കാനായിട്ടും അതേപോലെ തന്നെ ഫൈൻ കിട്ടാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. നിങ്ങളുടെ വണ്ടി ചിലപ്പോൾ സ്റ്റേഷനിൽ കിടന്ന് നശിച്ചു പോകാനായിട്ടുള്ള ചാൻസും കൂടുതലാണ്. ചില കുട്ടികൾ അല്ലെങ്കിൽ ചില വിദ്യാർത്ഥികൾ, ഒരു 18 അല്ലെങ്കിൽ 15 വയസ്സൊക്കെ ആകുന്ന ചില വിദ്യാർത്ഥികൾ മദ്യം വയ്ക്കും. അതായത് വീട്ടിൽ നിന്ന് ഓരോ ആവശ്യങ്ങൾ പറഞ്ഞ് ക്യാഷ് മേടിക്കുന്നു, അണ്ട് ബിവറേജസിൻ്റെ ഫ്രണ്ടിൽ അല്ലെങ്കിൽ ബാറിലെല്ലാം പോയി നിന്ന് മദ്യപിക്കും. മദ്യം വെച്ച് കഴിഞ്ഞിട്ട് എന്നാ ചെയ്യുമെന്ന് വെച്ചാൽ, ഓ മദ്യം വെച്ചിട്ട് അവർ വീട്ടിൽ വന്ന് കയറും, നോ പ്രോബ്ലം. വീട്ടുകാർ ആരും ഒന്നും പറഞ്ഞില്ല. ചിലപ്പോൾ അച്ഛൻ മദ്യപിക്കുന്ന ആളായിരിക്കും, അതുകൊണ്ട് വീട്ടുകാർ ആരും ഒന്നും തന്നെ പറയുകയില്ല. പക്ഷേങ്കിൽ അവരുടെ ജീവിതത്തിൽ അവർക്ക് ഒത്തിരി ഇത്, അതായത് ഒത്തിരി വിഡിത്തരങ്ങൾ പറ്റാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. മദ്യം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ ബ്രെയിനിൻ്റെ അകത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഹാപ്പി ഹോർമോൺ എന്ന് പറയുന്ന സംഭവമുണ്ട്. ആ സംഭവത്തിന് ഉൽപ്പാദനം നിൽക്കാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം സോ അതിനാൽ ആരും മദ്യം വെക്കരുത് എന്ന്. ആ ഹാപ്പി ഹോർമോൺ നശിച്ചു കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ വീട്ടിലെ ചിലപ്പോൾ നിങ്ങളുടെ പെങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ മകളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മയായിരിക്കാം, ചിലപ്പോൾ പ്രായമായിട്ടുള്ള അമ്മയായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ബന്ധത്തിൻ്റെ വില എന്താണെന്ന് നിങ്ങൾക്ക് ഒരിക്കലും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. നിങ്ങൾ പോയി ചിലപ്പോൾ നിങ്ങളുടെ പെങ്ങളെയോ അല്ലെങ്കിൽ അമ്മയോ അല്ലെങ്കിൽ മകളെയോ പോയി റേപ്പ് ചെയ്യാനായിട്ടുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. കഴിഞ്ഞിടെ മിംഹാർ എന്ന് പറയുന്ന ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിൻ്റെ കീഴിൽ ഒരു ഡോക്യുമെൻ്ററി പുറത്തിറങ്ങിയിരുന്നു. ആ ഡോക്യുമെൻ്ററിക്ക് അത് കണ്ട കറക്റ്റ് കാര്യങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ ഡോക്യുമെൻ്ററി കാണും. ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം അതൊക്കെ കൊണ്ടാണ് മദ്യം വെക്കരുത് എന്ന് നിങ്ങളോട് പറയുന്നത്. പിന്നെ മദ്യം വെച്ച് കഴിഞ്ഞാൽ, ഉള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എല്ലായിടത്തും പരാജിതനാവും. മദ്യപാനം എന്ന് പറയുന്നത് തെറ്റുകളിലേക്കുള്ള താക്കോൽ എന്നാണ് പറയപ്പെടുന്നത്. മദ്യം വെച്ച് കഴിഞ്ഞാലുള്ള ദോഷങ്ങൾ എന്ന് മദ്യപാനത്തിനോട് പറ്റുന്ന കുഴപ്പങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നിങ്ങൾ ലൈംഗിക ജീവിതം നിങ്ങൾക്ക് ഏറ്റവും വലിയ ഫോൾട്ടാകും. അതായത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ കടക്കുമ്പോഴത്തേന് ഏറ്റവും വലിയ ഫോൾട്ടാകും. നിങ്ങളുടെ പ്രത്യുൽപാദന ശേഷി നശിക്കാനായിട്ടുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. ചിലർക്ക് പ്രത്യുൽപാദന ശേഷി നശിക്കുകയല്ലായിരിക്കും, നിങ്ങളുടെ കുട്ടികൾക്ക് ചിലപ്പം, അതായത് നിങ്ങൾക്ക് ജനിക്കുന്ന കുട്ടികൾക്ക് ചിലപ്പോൾ ക്യാൻസർ പോലുള്ള മാരകമായ രോഗങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പം അതൊക്കെ കൊണ്ടാണ് മദ്യം വെക്കരുത് എന്ന് എല്ലാവരോടും പറയുന്നത്. നമുക്ക് ഓരോരുത്തർക്കും തന്നെ അറിയാം, മദ്യത്തിൻ്റെ കുപ്പിയുടെ ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. ആ കുപ്പിയുടെ ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ട് യാതൊരു കാര്യമില്ല. ടി വിയിൽ സിനിമ കാണിക്കുമ്പോഴത്തേനും കാണിച്ചിട്ട് യാതൊരു കാര്യമില്ല. മദ്യം പൂർണ്ണമായിട്ട് നിരോധിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ പുതുതലമുറയെ നമുക്ക് രക്ഷിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. പഴയ തലമുറയിലെ ആൾക്കാരെ മദ്യം വെക്കുകയോ എന്നാ വേണമെങ്കിലും ചെയ്തോട്ടെ, അതിനൊന്നും യാതൊരു വിഷയമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, അവരത് ശീലമായിപ്പോയി, അത് ഒരിക്കലും മാറ്റാനായിട്ട് സാധിക്കില്ല.
നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് പറയാനായിട്ടുള്ള നമ്മുടെ എ കെ ആന്റണി സാറിനെ കുറിച്ചാണ്. എ കെ ആന്റണി സാർ എന്ന് പറയുന്നത് വളരെ നല്ലൊരു വ്യക്തിയായിരുന്നു. കാര്യം എന്താന്ന് വെച്ചാൽ അദ്ദേഹം ചാരായം നിരോധിക്കുകയും അതുപോലെ തന്നെ മദ്യത്തിനെതിരെ ഒത്തിരി പോരാടിയിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ എ കെ ആന്റണി സാർ. എല്ലാവർക്കും തന്നെ അറിയായിരിക്കുമല്ലോ. നമുക്ക് കൂടുതൽ എ കെ ആന്റണി സാറിനെ കുറിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. അതിനെന്ന് വെച്ചാൽ മദ്യം ചാരായം ഒക്കെ നിരോധിക്കാനായിട്ട് ശ്രമിച്ച ഒരു നല്ല വ്യക്തിയാണ്. നമ്മുടെ ഗാന്ധിജിയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് നോ ഡ്രഗ്സ് നോ ഡ്രിങ്ക്സ് എന്നായിരുന്നു. അതിനെയെല്ലാം വെറും കാറ്റിൽ പാർത്തിക്കൊണ്ടാണ് നമ്മുടെ ഗവൺമെന്റിന്റെ മദ്യവില്പന. സംശയമുണ്ടെങ്കിൽ ഗാന്ധിജിയുടെ ചരിത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നോ ഡ്രഗ്സ് നോ ഡ്രിങ്ക്സ് എന്നാണ് അദ്ദേഹത്തിന്റെ ഡ്രീം. പക്ഷേങ്കിൽ അതിനെല്ലാം വെറും കാറ്റിലാണ് നമ്മുടെ ഗവൺമെന്റ് പാർത്തുന്നത്. അതിനൊന്നും നമുക്ക് യാതൊരു പരാതിയില്ല. പഴയ തലമുറയിലെ ആൾക്കാർക്ക് നിങ്ങൾ എന്തോരം വേണം മദ്യം വിറ്റോ, പുതിയ തലമുറയിലെ ഒരു 25-26 വയസ്സാകാത്ത ആൾക്കാർക്ക് മദ്യം കൊടുക്കരുത് എന്ന് നമ്മുടെ ഗവൺമെന്റ് ഒരു റൂൾ ജസ്റ്റ് ഒന്ന് പാസ്സാക്കി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ മദ്യം, വിദ്യാർത്ഥികളുടെ മദ്യ ഉപയോഗം തീർത്തും കുറയും. പക്ഷേങ്കിൽ കനാബിസിനെ കുറിച്ച് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു, അതായത് കഞ്ചാവിനെ കുറിച്ച്. അതിനകത്ത് കഞ്ചാവ് ഉപയോഗത്തിൽ നമുക്ക് യാതൊരു കാര്യങ്ങളും, നമുക്ക് ഫോൾട്ടുകളോ കാര്യങ്ങളോ ഒന്നും പറയാനായിട്ടില്ല. പക്ഷേങ്കിൽ കഞ്ചാവ് ഉപയോഗിക്കുന്നത് നമ്മുടെ നാട്ടിൽ ലീഗലുമല്ല. കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് ഒത്തിരി ടാക്സ് വെട്ടിപ്പും കാര്യങ്ങളെല്ലാം നടക്കും. നമ്മുടെ വീട്ടിൽ തന്നെ നട്ട് വളർത്താനായിട്ട് സാഹചര്യങ്ങളെല്ലാം ഉണ്ടാകുന്നതുകൊണ്ടാണ് അതിനെ നമ്മളെ ഗവൺമെന്റ് ഇല്ലീഗലാക്കിയിരിക്കുന്നത്. അപ്പം എന്തായാലും നമ്മുടെ പുതുതലമുറയിലെ വിദ്യാർത്ഥികളോടും കുട്ടികളോടും എനിക്ക് ഒറ്റ കാര്യങ്ങളെ പറയാനുള്ളൂ, സോ ദയവ് ചെയ്ത് മദ്യപിക്കരുത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടാതെ ജസ്റ്റ് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ മദ്യപിക്കുന്ന ആൾക്കാർ ഇഷ്ടംപോലെ കാണും. അവർക്കൊക്കെ മദ്യപാനത്തിൽ നിന്ന് ഒരു മോചനം ലഭിക്കാൻ വേണ്ടി ഈ വീഡിയോ ഉപകാരപ്പെടും. പിന്നെ മദ്യപിച്ചിട്ടുള്ള ഒരു വ്യക്തിയെക്കുറിച്ചും കൂടെ പറയണം, മദ്യപാനം എങ്ങനെ നിർത്താൻ സാധിക്കുമെന്ന്. നമ്മുടെ വെള്ളം കുടിച്ചാൽ മാത്രം മതി, നമ്മുടെ യൂറിനിലൂടെ മദ്യത്തിൻ്റെ ആൽക്കഹോൾ കണ്ടൻ്റ് എല്ലാം വെളിയിലേക്ക് പൊക്കോളും. അപ്പം അതുകൊണ്ട് മദ്യപാനം നടത്താനായിട്ടും ഒരു സാധ്യതയാവും. അപ്പം എന്തായാലും പറഞ്ഞുകൊണ്ട്, ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുന്നു. നാളെ നമുക്ക് ഇതിനേക്കാളും നല്ല കിടിലും കണ്ടൻറ്റുമായിട്ട് കാണാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലോട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. പിന്നെ എന്തായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുന്നു. നാളെ നമുക്ക് കിടിലും വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ.